നമസ്കാരം. പ്രായമാകും തോറും നമ്മുടെ ശരീരത്തിന് ശരിയായി പ്രവർത്തിക്കാനുള്ള കഴിവ് കുറഞ്ഞു വരുന്നു. അതിനാൽ നമ്മുടെ ശരീരത്തിൻ്റെ കഴിവുകൾ സംരക്ഷിക്കുന്നതിനുള്ള വഴികൾ കാലാകാലങ്ങളിൽ നാം ഓരോരുത്തരും ചെയ്യേണ്ടതുണ്ട്. പ്രായം മൂലമുണ്ടാകുന്ന ചില മാറ്റങ്ങൾ ഒഴിവാക്കാനാകാത്തതാണെങ്കിലും പ്രായമാകുന്നതിൻ്റെ പ്രത്യാഘാതങ്ങൾ കുറയ്ക്കാൻ നമുക്ക് കഴിയും. നമ്മുടെ ജീവിതശൈലിയിൽ സജീവമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമുക്കത് വിജയകരമായി ചെയ്യാൻ കഴിയും. ഈ മാറ്റങ്ങൾ ഏത് പ്രായത്തിലും നടപ്പിലാക്കാം. 50 വയസ്സിന് ശേഷം നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിൽ വിട്ടുവീഴ്ച ചെയ്യരുത്. 50 ശേഷം ആരോഗ്യകരമായ ജീവിതത്തിന് ഈ തെറ്റുകൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. 50 വയസ്സിന് ശേഷം നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ ഇതാ. പ്രായം കൂടുന്നതോടെ നിങ്ങളുടെ ശരീരം പല വിധത്തിലുള്ള അസുഖങ്ങളും കാണിക്കുന്നു. അവയവങ്ങളുടെ പ്രവർത്തനക്ഷമത കുറഞ്ഞു വരുന്നു. നിങ്ങളുടെ 50-കളിൽ ക്യാൻസർ സ്ക്രീനിംഗ് ടെസ്റ്റുകൾ നടത്തേണ്ടതുണ്ട്. ആയുസ് കുറയുന്ന രോഗങ്ങളെ തടയാനുള്ള ഏറ്റവും നല്ല മാർഗം അവ നേരത്തെ കണ്ടുപിടിക്കുക എന്നതാണ്. മൺകുടൽ ക്യാൻസർ, സ്തന പ്രോസ്റ്റേറ്റ് ക്യാൻസറുകൾ എന്നിവ പരിശോധിക്കുക. കൊളസ്ട്രോളിൻ്റെ അളവും രക്തസമ്മർദ്ദവും ശരീരത്തിൻ്റെ പഞ്ചസാരയും ഇടയ്ക്കിടെ പരിശോധിക്കുക. നല്ല ആരോഗ്യത്തിനും ദീർഘായുസ്സിനുമായി നല്ല ഉറക്കവും അത്യാവശ്യമാണ്. ഗുണനിലവാരമില്ലാത്ത ഉറക്കം, ശരീരഭാരം, പ്രമേഹം, ക്യാൻസർ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, വിഷാദം, ഡിമെൻഷ്യ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം ഉറക്കത്തിൽ ശരീരം സ്വയം നന്നാക്കുന്നു. ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ തുടച്ചു നീക്കുന്നു. കോശങ്ങളുടെ കേടുപാടുകൾ പരിഹരിക്കുകയും മെറ്റബോളിസം കാലിബ്രേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. നാഷണൽ സ്ലീപ്പ് ഫൗണ്ടേഷൻ ഉൾപ്പെടെയുള്ള വിദഗ്ധർ രാത്രിയിൽ 7 മുതൽ 9 മണിക്കൂർ വരെ ഉറങ്ങാൻ ശുപാർശ ചെയ്യുന്നു. നിങ്ങൾക്ക് ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നല്ലൊരു ഡോക്ടറെ കാണുക. നല്ല ആരോഗ്യത്തിന് വ്യായാമത്തിൻ്റെ പങ്ക് പ്രധാനമാണ്. ഏത് പ്രായത്തിലും വ്യായാമം നല്ലതാണ്. 50 കഴിഞ്ഞവർ നല്ലൊരു വ്യായാമശീലം വളർത്തിയെടുക്കുന്നത് അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് മുതൽക്കൂട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മെറ്റബോളിസം കൂട്ടാനും ശരീരഭാരം കുറയ്ക്കാനും ശക്തി പരിശീലനം പോലുള്ള വ്യായാമങ്ങൾ മികച്ചതാണ്. 50 വയസ്സിന് ശേഷം ഇത് എല്ലുകളുടെ ആരോഗ്യത്തിൻ്റെ താക്കോലായി മാറുന്നു. 40 വയസ്സാകുമ്പോൾ തന്നെ നമ്മുടെ അസ്ഥികളുടെ സാന്ദ്രത പ്രതിവർഷം 1% കുറയുന്നു. ഭാരോദഹനം പോലുള്ള വ്യായാമങ്ങൾ നിങ്ങളുടെ അസ്ഥികളുടെ സാന്ദ്രത വർദ്ധിപ്പിക്കുന്നു. പ്രായമാകുന്നതോടെ എല്ലിൻ്റെ ആരോഗ്യം പതിയെ ക്ഷയിച്ചു തുടങ്ങും. 50 വയസ്സിന് ശേഷം വർദ്ധിക്കുന്ന ഒരവസ്ഥയാണ് പല്ലിന് ചുറ്റുമുള്ള എല്ലുകളുടെയും മോണകളെയും ബാധിക്കുന്ന പെരിയോഡെൻ്റൽ രോഗം. ഹൃദ്രോഗം, സ്ട്രോക്ക്, പ്രമേഹം തുടങ്ങിയ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുമായി പെരിയോഡെൻ്റൽ രോഗം നേരിട്ട് ബന്ധിച്ചിരിക്കുന്നുവെന്ന് പഠനങ്ങൾ പറയുന്നു. 50 വയസ്സ് കഴിഞ്ഞവർ അവരുടെ പല്ലിൻ്റെ ആരോഗ്യകാര്യം കാര്യമായി ശ്രദ്ധിക്കുക. നിങ്ങളുടെ ദന്തരോഗ വിദഗ്ധനെ പതിവായി കാണുക. 50 കഴിഞ്ഞാൽ അവരുടെ മാനസികാരോഗ്യം കാര്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രായം കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഉത്കണ്ഠയും വിഷാദവും പോലുള്ള മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രത്യക്ഷപ്പെടാം. ലക്ഷണങ്ങൾ സൂക്ഷ്മമായിരിക്കും. കോപം, ക്ഷീണം അല്ലെങ്കിൽ ഉറക്കക്കുറവ് എന്നിവ അനുഭവപ്പെടുകയാണെങ്കിൽ ഒരു നല്ല ഡോക്ടറെ കണ്ട് സംസാരിക്കുക. ആരോഗ്യകരമായ സമീകൃത ആഹാരം കഴിക്കുന്നത് ആരോഗ്യമുള്ള ഹൃദയത്തിനും ആരോഗ്യമുള്ള ശരീരത്തിനും മനസ്സിനുമുള്ള വഴിയാണ്. നല്ല ഹൃദയാരോഗ്യം നിലനിർത്താൻ ഈ ഭക്ഷണശീലം ശ്രദ്ധിക്കുക. പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പഴങ്ങളും പച്ചക്കറികളും പരമാവധി കഴിക്കാൻ ശ്രമിക്കുക. പാലുൽപ്പന്നങ്ങൾ, പാൽട്രി, സീഫുഡ്, സോയാബീൻ തുടങ്ങിയ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. പഞ്ചസാര കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. വെണ്ണ, ക്രീം തുടങ്ങിയ അനാരോഗ്യമായ കൊഴുപ്പുകൾ ഒഴിവാക്കുക. ഓട്സ്, ബ്രൗൺ റൈസ് തുടങ്ങിയ ധാന്യങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പുകവലിയും മദ്യപാനവും ഏത് പ്രായക്കാരെയും ശരീരത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. എന്നിരുന്നാലും പ്രായമാകുമ്പോൾ പുകവലിയും മദ്യപാനവും നേരിടാനുള്ള നിങ്ങളുടെ ശരീരത്തിൻ്റെ കഴിവ് കുറയുന്നു. പുകവലി ശ്വാസകോശത്തിൻ്റെ ശേഷിയെ വഷളാക്കുന്നു. ഇത് ഹൃദയത്തെ കൂടുതൽ ബാധിക്കുന്നു. ഇതുകൂടാതെ പുകവലി ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളുടെയും തളർച്ചയ്ക്ക് കാരണമാകുന്നു. മദ്യപാനം കരളിന് കേടുപാടുകൾ വരുത്തുകയും രക്തസമ്മർദ്ദം, ഹൃദയമിടിപ്പ് എന്നിവ പോലുള്ള ഹൃദയ സംബന്ധമായ വിവിധ രോഗങ്ങൾക്കുള്ള അപകട സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. 50 കഴിഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷണത്തിനായി ഈ ശീലങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.